ഇതിപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലോട്ട് പോകുന്ന എൻ്റെ വഴിയാണ്. ഒരു 20 മിനിറ്റൊക്കെ ഉണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് തിരിച്ച് എൻ്റെ റൂമിലോട്ട് പോകാനായിട്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഇതൊരു 20 മിനിറ്റൊക്കെ എടുക്കും ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകാനായിട്ട്. ഞാനിപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഈ ഒരു റൂട്ടൊക്കെ ഒന്ന് കാണിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളിതിപ്പോൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ ഈ സ്ഥലമൊന്നും നമ്മൾ കാണത്തില്ല. ഇതെന്ന് വെച്ചാൽ സൗദിയിൽ ഞാൻ കണ്ടിട്ടുള്ളത് വെച്ചൊരു ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. മൊത്തം മലകളൊക്കെയാണ്. ഈ പറയുന്ന പോലെ ഭയങ്കര ചൂടൊന്നുമില്ല. ഈ ഗൾഫ് കൺട്രീസ്, മിഡിൽ ഈസ്റ്റ് കൺട്രീസിലൊക്കെ ഉള്ള പോലത്തെ ഭയങ്കര ചൂടൊന്നും ഇവിടെ ഇല്ല. നമുക്ക് പറ്റുന്ന, നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു വെതറാണ് ഇവിടെ എപ്പോഴും. ഒരു വർഷത്തിലാണെങ്കിൽ ഒരു 1-2 മാസം ഒരു ഭയങ്കര ചൂട് വരും. അതൊരു ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആ മാസത്തിലൊക്കെയാണ് ഭയങ്കര ചൂട് വരുന്നത്. പിന്നെ തണുപ്പ് ഒരു 6 മാസം തണുപ്പായിരിക്കും. ഇത് എനിക്ക് തോന്നുന്നു ഒരു വലിയൊരു ഗ്രൗണ്ടാണെന്ന് തോന്നുന്നു. ചില സമയത്ത് ഇപ്പോഴില്ല, നേരത്തെയൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഇവിടെ പിള്ളേരെ കളിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പം പക്ഷേ ഇവിടെ ഒന്നും ആരും അങ്ങനെ കളിക്കുന്നതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ഇല്ലെന്നോ, തണുപ്പൊക്കെ ആയതുകൊണ്ടായിരിക്കും. ഇത് ഇവിടെയുള്ള ഒരു പാർക്കാണ് കേട്ടോ. നല്ല ഭംഗി. ഇവിടെ വരണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല. നല്ല ഭംഗിയുണ്ട്. ഇച്ചിരി വലുതാണ്. സന്ധ്യയ്ക്കൊക്കെ വന്നൊന്ന് ഇരിക്കാനൊക്കെ നല്ലതാണ്. പക്ഷെ നമുക്ക് ഉറക്കം കഴിഞ്ഞിട്ട് സമയമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഇവിടെ ഒന്നും വന്ന് ഇരിക്കാറില്ല. ഇവിടെ സിറ്റിംഗ് പർപ്പസ് ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ പാർക്കിൽ കയറുന്ന പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ. ഇവിടെയൊക്കെ ഫ്രീ ആണ് പാർക്ക്. ഇതൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ് ഇവർക്ക് ഫ്രീ ആയിട്ടുള്ള ഒരു റിലാക്സേഷന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു അറ്റ്മോസ്ഫിയറൊക്കെ അവർ തന്നെ കൊടുത്തേക്കാണ്. ഇതൊക്കെ മലയാട്ടോ. നല്ല ഭംഗിയുണ്ട്. മലയുടെ ഇടയ്ക്കൂടെ ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇത് സിറ്റി ഏരിയ ഒന്നുമല്ല. ഇതൊക്കെ ഇവിടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻസ് നടന്നുകൊണ്ടിരിക്കും. ഞങ്ങൾ വന്നപ്പോഴിവിടെ ഇത്രയും ബിൽഡിങ്സ് ഒന്നുമില്ല. ഞാനിപ്പോൾ അറൗണ്ട് 2 years ആയി ഇവിടെ വന്നിട്ട്. പക്ഷേ അന്നൊന്നും ഇത്രയും ബിൽഡിങ്സ് ഒന്നുമില്ല. ഇപ്പോൾ കണ്ട കൺസ്ട്രക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട അവിടെ JCB പോലത്തെ ഒരു വണ്ടിയൊക്കെ കിടപ്പുണ്ട്. എന്നെ ഇവിടെ ഏറ്റവും ഇല്ല സിനിമയിലും മമ്മൂട്ടി പറഞ്ഞ ഘടാത ആകർഷിച്ചത് ഇവിടുത്തെ ആകാശമാണ്. നല്ല ബ്ലൂ കളറാണ് ഇവിടുത്തെ ആകാശത്തിന്. ഇത് എക്സ്ട്രാ ഷോപ്പാണ്. ഇവിടുത്തെ നല്ല മൊബൈൽ ഷോപ്പുകളിലൊന്നാണ് എക്സ്ട്രാ. ഇത് പിന്നെ ജെറീറുണ്ട്. അത് ഇവിടെ അല്ല, വേറെ റൂട്ടാണ്. ഈ ഷോപ്പൊക്കെ തന്നെ ഏകദേശം ഇപ്പം രാവിലെ തന്നെ എല്ലാം ചില ഷോപ്പൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 7:30 ആയിട്ടുണ്ട്. 7:30 ഇവിടുത്തെ 7:30 ആയിട്ടുണ്ട്. 7:30 ആയിട്ട് നല്ല തണുപ്പും ഒക്കെയാണ് ഇവിടെ. അതുകൊണ്ട് നല്ല ക്ലിയർ അല്ലാന്ന് തോന്നുന്നു ഈ വീഡിയോ. ഞാൻ ഈ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് അത്ര ക്ലിയർ അല്ല. ഇതൊക്കെ ഇവിടുത്തെ അക്കോമഡേഷനാണ്, ഇവിടുത്തെ ആൾക്കാരുടെ താമസ സ്ഥലങ്ങളാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതും കടകളൊക്കെയാണ് ഇവിടുത്തെ. കണ്ടോ, ഇത് മൊത്തം മലയാണ് കേട്ടോ. ആദ്യം ഇവിടെ വന്ന സമയത്ത് നമ്മൾ ഈ ഫസ്റ്റ് ടൈമൊക്കെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഈ മലയൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജി ആയിരുന്നു. നമ്മൾ ഈ ഗൾഫ്, മിഡിൽ ഈസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ എന്താ ഭയങ്കര മരുഭൂമി, ഭയങ്കര ബിൽഡിങ്സ്, അങ്ങനെയൊക്കെയുള്ള ഒരു കൺസെപ്റ്റായിരുന്നു നമ്മുടെ മൈൻഡിൽ. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞ് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അത്രയ്ക്ക് ഒത്തിരി വലിയ ബിൽഡിങ്ങുകളൊന്നുമില്ല. വലിയ എന്താ പറയുന്നത്, പരന്ന് കിടക്കുന്ന സ്ഥലങ്ങളൊന്നുമില്ല. സാധാരണ നമ്മുടെ സിറ്റിയിലൊക്കെ കാണുന്ന അത്രയും പൊക്കമുള്ള ബിൽഡിങ്സ് ഒക്കെ ഉള്ളൂ. പിന്നെ ലാംഗ്വേജ് അത് അറബിക്കാണല്ലോ, അത് മാത്രമേ ഉള്ളൂ ഞാനിവിടെ കണ്ട ഒരു ഡിഫറൻസ്. അല്ലാതെ ഈ സ്ഥലമൊക്കെ എന്ന് പറഞ്ഞാലും ഒത്തിരി അങ്ങ് ഡെവലപ്ഡ് ആയിട്ടില്ല. ഇത് ഡെവലപ്പിംഗ് ആകുന്നതേ ഉള്ളൂ. കണ്ടോ, ഞാനിങ്ങനെ പൊക്കി കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. അതൊക്കെ വീടുകളാണ്, ഒരേപോലത്തെ വീടുകളാണ്. ആ വീട് കാണാതിരിക്കാൻ വേണ്ടി റോഡിൽ തന്നെ അവരിങ്ങനെ ഒരു സാധനം ചെയ്തിട്ട് ആ വീടിന് അവരുടെ ആ ഒരു പ്രൈവസി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തേക്കാം. ഇത് ഇവിടുത്തെ മിലിറ്ററി ക്യാമ്പിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. അത് കറക്റ്റായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അവർ അതെല്ലാം മതിൽ കെട്ടി വെച്ചേക്കുവാണ്. അത് പ്രൈവസി ഇഷ്യൂസ് ഉള്ളതുകൊണ്ടായിരിക്കണം. ഇവിടെ ഹോഴ്സ് റൈഡൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്നാണ് അതിൻ്റെ ഫസ്റ്റ് എയ്ഡും ആംബുലൻസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്നാണ്. അത് അവരുടെ സെക്യൂരിറ്റി ഇഷ്യൂസ് കാരണമാണെന്ന് തോന്നുന്നു. അത് എന്താ പറയുക, അവരത് ഫുള്ള് മതിൽ കെട്ടി വെച്ചേക്കുവാണ്. ഇവിടെ അങ്ങനെ മതിലൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ മിലിറ്ററിയുടെ ആ ഒരു ഇതുകൊണ്ടായിരിക്കും. ഇവിടെ ഹോഴ്സ് റൈഡ് നടക്കുന്നതിൻ്റെ അതുകൊണ്ട് ആ മതിലിലൊക്കെ കുതിരയുടെ പടം പല രീതിയിൽ വരച്ച് വെച്ചേക്കുക. കണ്ട, ഇതെല്ലാം
അവരുടെ ആ മിലിറ്ററി ക്യാമ്പിൻ്റെ കാര്യങ്ങളും ഒക്കെയാണ്. നമ്മുടെ നാട്ടിലതുപോലാണല്ലോ, മിലിറ്ററി ഫോഴ്സ് അതൊക്കെ എല്ലാം ക്ലോസ്ഡ് ആയിരിക്കുമല്ലോ, എല്ലാം ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇനി ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പള്ളിയാണ് കേട്ടോ. ഞാൻ എന്നും വരുമ്പോഴും പോകുമ്പോഴും ഞാൻ ആ പള്ളിയിൽ നോക്കിയിട്ടാണ് പോകുന്നത്. ഇവിടുത്തെ നല്ലൊരു മോസ്കാണ്, നമ്മുടെ നാട്ടിലെ താജ്മഹാലൊക്കെ പോലെ ഇരിക്കുന്ന ഒരു പള്ളി. ഇവിടുത്തെയൊക്കെ പള്ളികളെല്ലാം അതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്, പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു പള്ളി കാണുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ ഒരു തിയേറ്ററുണ്ട്, ധനൂപ് എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററുണ്ട്. മലയാളം ഫിലിമൊക്കെ വരാറുണ്ട്, പക്ഷെ ഇതുവരെ ഞാൻ വന്ന് കണ്ടിട്ടില്ല. ഞാൻ കാണിച്ചു തരാം. ബ്യൂട്ടിഫുൾ മോസ്ക്, ഇതാണ് ആ ബ്യൂട്ടിഫുൾ മോസ്ക്. എന്നും ഡ്യൂട്ടിക്ക് പോകുമ്പോഴും ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴും ഈ പള്ളി ഞാൻ കാണാറുണ്ട്. ഇത് ആ മോസ്കിൻ്റെ ഒരു സൈഡാണ്. അവിടെ മേളിൽ കാണുന്ന വലിയ ബിൽഡിംഗ് ഒക്കെ ഓരോ കമ്പനിയുടെ അക്കോമഡേഷനാണ് ആ മേളിൽ കാണുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു എന്താ പറയുക, ഇവിടെ ആൾക്കാരൊക്കെ എങ്ങനെ സംസാരിക്കണം. വണ്ടിയിൽ ഒരുപാട് പേരുണ്ട്. ഇതൊന്നും എനിക്കൊന്ന് ഓപ്പൺ ആക്കാൻ വെച്ചിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു. ഇതൊരു ഓപ്പൺ ആക്കിയിട്ടില്ല. ഇതിൻ്റെ എല്ലാം കൺസ്ട്രക്ഷൻസ് നടക്കുന്നതേ ഉള്ളൂ. ഈ ബാക്കിയുള്ളവർ സംസാരിക്കുമ്പോൾ നമുക്ക് അത്ര ക്ലിയർ ആകത്തില്ല. ഇതിവിടെ എല്ലാം നടക്കുവാണ്, കൺസ്ട്രക്ഷൻസ് നടക്കുകയാണ്. ഇത് ഇവിടുത്തെ ഒരു 5 റിയാൽ ഷോപ്പാണ്. ഇവിടെ എല്ലാത്തിനും 5 റിയാലേ ഉള്ളൂ. പിന്നെ 11 റിയാലും ഉണ്ട്. പിന്നെ നമുക്ക് ഒരു ദിവസം ആ വ്ളോഗ് ഫുള്ള് കാണിച്ചു തരാം. ഇവിടെയൊക്കെ കുറച്ച് മലയാളികളുടെ കടകളാണ് കേട്ടോ. ചില ദിവസമൊക്കെ ഞങ്ങൾ ഇവിടുന്ന് ചായ മേടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു കേട്ടോ. നമ്മുടെ അക്കോമഡേഷനിലെത്തി. പോകുന്ന വഴിക്കൊരു വഫീർ ഉണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഓക്കെ, ബൈ, ഹാവ് എ നൈസ് ഡേ.